неговата свобода мали. Ние разобираме хайдом за научени. Да не има някакво право да бъдете се радва, но то се може да бъде в теорию така. И кари ме не е нигъл. Ой, вачан ме че му рога. Ама да не е към сери към мен. Ама да му е пата. А не е. Алхамдулиллах, Аллаху валяде, абайра майн да обих горно. Ирна алла палли, ари пап пурдали леги. Авари пардамай, рода сайдли. Pada poin pali, ini sejak mana pernah bawa musim ini pali berada di zaman itu, kita mahu bawa, kita mahu naik ke mana musim. Umur ni lah, umur tu noda awal ada orang tu, ni lah orang tu bulu, ada orang tu bulu side tu pali kerja kita jalan macam ni. Manusia ni sahur ni kalau, ini ni all sahur ni all bandi bandi ya. Mungkin Allah taala cerita beli orang kira mana Allah, ini ni sahaja. Ini nistalan nalgia, makdiri waktu pertanggal waktu pernah lo. Ini paling kesan, tuhan pertanggal dan waktu lah. Adik boleh nalla sahaya nol, nalla bumi ni kalau ada kerana alam lo. Cepat tan, ini paling itre mana firman ini diberi tundai jom. Jumaat orang ada satu waktu matra mau pertanggal. Jumaat de ayat kerana itu makdiri baca. Makhiyah, ilah mudi ya surat ini berbunyi. Fosau kelihatan dikirilah yang naik tergiur. Percaya, makhluk tu zaman nampak. Alahat tak amderi isap, alahat cuci bad. Atrein, payah saya ramai ini di lam. Nihok arahnya untuk beradil berdua dal. Allah Rasul nanti nak portar yang pertama cuci bad. Rasulullah ini menjadi cerita anak-anak kanan kiri ada desam itu, ah kanan kiri itu dimana makcik itu nak beri dia, ah zaman ini dimana itu Madinah, asal guru Quran ayat itu bermakna itu so happy, dia Madinah kan, adakah itu nak guru terbesar, ah zaman ini dimana itu, Allah Rasul itu desam kan, ah guru terbesar dimana itu. Adalah sejauh bukti yang mereka dapat. Inilah orang dalam manusia yang perlu untuk mencuci jemuan dan perih. Orang ini jemuan itu. Orang mencuci nebabi ini jemuan dan kerja ini bumbul. Orang sebahaya ini bukti mencuci jemuan dan apa dia. Inilah mencuci nebabi ini jemuan dan beri ini jemuan. Anggara terusnya ah jemuan. Inilah Muslim yang tamu sihkan negara kita di kita bahagia kali, lecak kalo, khodi kalo, jumaat macam. Allah Subhanahu Wataala ada diri ini, ur perjalanan mudiah, ah jumaat ya, adil orang mana mana, hamar ini, report, bahagia kali. Nanti biasa berapa boleh, mahalat kalo lah alat kalo. Ini paling deh, perisai itu dalam sekolah halal itu, walau ada orang mai, nama orang berada jumaya orang ini terlalu, aduh orang yang muka jumaya orang lekara, jumuli orang itu orang macam mana itu mulai pun, jumuli tidak halal itu tidak, serba over dua bintang sangat dah. Dan ni malah jumuli manusia itu berada, jumuli tidak ada orang halal orang kampar itu, nak kerana jumuli cikir, aduh Allah hendak semua kelipis dalam kehidupan jumuli. Orang orang itu gaya dengan lebaran itu, khatam boleh, marak kalau kumpul kalau muncul bandu bawa, adik bicit tu mai syarat ni berhenti, jowri cikir mana berbicit mata mana berisut dengis, orang jowri berapa, jowri tidak ada harap berada di kampar, anjir jowri ini dekil, nama orang marak mau nama orang marak mau bawa, ah marak itu ni selesa mana, hidup tu ni berhenti, sejir itu tu sotta. Ini juga, kita bantu orang selera tu sendiri. Beliau aja di bawah tu, dia jenis cok. Ah selera tu bertanya ke beraya mandi malai kat tu khatu nak ker. Ah selera tu ah malai kat tu itu tu. Allah itu semua orang orang sendiri kan kita boleh suci kira. Ini jenis cok janda anak ni.
അപ്പൊ വലിയ വലിയ മുതലാളിമാര് അവരെ കാശ് മുഴുവൻ വിവിധ ബാങ്കുകളിലാണ്. സഴുതികൾ പോലും അല്ലെങ്കിൽ ഗൾഫ് നാടുകൾ താമസിക്കുന്നവർക്ക് അവരെ പണം വലിയ വലിയ ബാങ്കിൽ മറ്റു രാഷ്ട്രങ്ങളിലാണ് സൂക്ഷിക്കുന്നത്. ഈ ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഏതെല്ലാം ബാങ്കിലാണ് പൈസ ഉള്ളത് എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ബാങ്ക് മഹാനായ അസറുബുൽ ഫത്തോളാഹി മുഹമ്മദുള്ള ബാങ്കിൽ നേരും പറയാൻ പാടില്ല. പക്ഷേ ഖജനാബ് എന്നർത്ഥത്തിന്, സൂക്ഷിപ്പ് സ്ഥലം എന്നർത്ഥത്തിന് ലോകത്തുള്ള മോമിനികൾ വെള്ളിയാഴ്ച ചെല്ലുന്ന സ്വലാത്ത് അവിടെ കൊണ്ടുപോയി സൂക്ഷിക്കുക. നാളെ പല്ലോകത്ത് വരുമ്പോൾ ഓരോരുത്തരും സൂക്ഷിച്ച സ്വലാത്ത് ആരംഭ സമുദായത്തിൻ്റെ ഹലത്തിൽ അവിടെ ഹാജരാക്കപ്പെടും. ഞാൻ ചെല്ലിയ 100, മറ്റേയാൾ ചെല്ലിയ 500, മറ്റവൻ ചെല്ലിയ 1000. ഈ രീതിയിൽ എത്രയോ ആരിഫികളും സ്വാലിഹികളും ചെല്ല സ്വലാത്ത് ആ റള്ളാ ശരീഫിലുള്ള റസൂലുള്ളാഹിക്ക് ചെറുത്തിൽ മുംതഹാന്റെ മല ഉണ്ട്. കൂടുതൽ നമ്മളൊക്കെ പഠിച്ചതാണ്. ഇസ്രായേൽ മീറാജിന്റെ വയത് കേട്ടോ പറഞ്ഞിട്ടുണ്ടാവും. മീറാജിന് പോയപ്പോ അവിടെ ഒരു മരൻ സിദ്റത്തുൽ മുൻതഹ എന്നാണ് ആ മരത്തിൽ പഠിക്കുന്നത്. ആ മരം എവിടെയാണ് ചോദിച്ചപ്പോ ഇന്തഹാ ജന്നത്തുൽ മവ, ആ മരത്തിന്റെ അരികത്താണ് സ്വർഗം. ആ മരത്തിന്റെ അടുത്താണ് സ്വർഗം ഉള്ളത്. സ്വർഗത്തിലേക്കാൾ ഒരർത്ഥത്തിൽ ആ സിദ്റത്തുൽ മുൻതഹ. എന്നോടൊക്കെ പണ്ട് കൊള്ളു, നിങ്ങൾ എവിടെയാന്ന് വെച്ചാൽ ഞാൻ എപ്പിസോഡിന്റെ കാന്തപുരത്താണ് നാട്ടിലാണ്. എന്ന പോലെ കുറാൻ പറഞ്ഞത് ഇന്തഹാ ജന്നത്തുൽ മവാന്നാണ്. സിദ്റത്തുൽ മുൻതഹന്റെ അടുത്താണ് സ്വർഗം. സ്വർഗത്തിന്റെ അടുത്താണ് സിദ്റത്തുൽ മുൻതഹ എന്നല്ല പറഞ്ഞത്, തിരിച്ചാക്കുക. അത് സിദ്റത്തുൽ മുൻതഹ എന്ന മരത്തിന്റെ പ്രോഗ്രാം. മഹാനായ ഹാഫിദ് നജറസ്കലാന്ന് ചോദിച്ചു, എന്താണ് ആ മരത്തിന് ഇത്ര വലിയ പവർ? അതിന്റെ പവർ ലോകത്തുള്ള മുമിനികളൊക്കെ ചെയ്യുന്ന സൽക്രമങ്ങളും ഹസനാത്തുകളും ആ മരത്തുവരാണ് കൊണ്ടുപോയി ബന്ധിപ്പിക്കുന്നത്. അതാണ് ഈ ഹസനാത്തുകൾ ഇത്ര മുമിനികളുടെ ചെയ്യാറ്. അതൊക്കെ കൊണ്ടുപോയി സൂക്ഷിക്കുന്ന സ്ഥലം ആ മരത്തുമല്ലാവുമ്പോൾ ആ മരത്തിന്റെ പവർ എത്രയായിരിക്കും എഴുതിച്ചു. അതാണ് സിദ്റത്തുൽ മുൻതഹ എന്ന് ആ ഖുർആൻ തന്നെ അതിന്റെ മഹത്വത്തെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രതിപാദിച്ചു. സിദ്റത്ത് എന്ന മരത്തുമ്പ പൊടിഞ്ഞ സാധനങ്ങൾ എത്ര മാത്രമാണ്. അതൊക്കെ ഈ ലോകത്തുള്ള മുഅ്മിനീങ്ങൾ ചെയ്യുന്ന സൽക്രമങ്ങളാണ്. നമ്മൾ ഇവിടെ ദീപാവലി കല്യാണം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഉറൂസ് നടക്കും, ആ കല്യാണ വീട് അല്ലെങ്കിൽ ആ ഉറൂസിന്റെ സ്ഥലമൊക്കെ നല്ല ചെറിയ ചെറിയ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ അലങ്കരിക്കാറ്. അത് ഭംഗിയാണ്. ആളുകൾ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ്. ഉറൂസ് നടത്തുന്ന സമയത്തുണ്ടാവും അങ്ങനെ ഈ ചെറിയ ചെറിയ ലൈറ്റ് ഇങ്ങനെ തൂക്കിയിട്ട് അവിടെ പിടിപ്പിച്ച് അതൊരു ഭംഗിക്ക് വേണ്ടി കഴിയും. എന്നോ പോലെ സുഹൃത്തുക്കൊണ്ട് ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല. ഈ ലോകത്ത് വെള്ളിയാഴ്ച നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ആളാണ് ഗോവാസു. അതുകൊണ്ട് വെള്ളിയാഴ്ച ജോലിയില്ലാത്ത ആളില്ല. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഈ ഇരിക്കുന്ന ആളുകൾക്ക് ഒക്കെ ജോലിയുണ്ട്. ഇപ്പൊ തന്നെ നിർത്തി കിട്ടിയാൽ പൊയ്ക്കളാന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി പറയണം എന്ന് പറയുന്ന ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാകും. ഏതായിരുന്നാലും ആ സ്വലാത്ത് അവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും. ചെറിയൊരു ഭാഗ്യമാണ് എന്റെ ചിന്തിച്ചു. വെള്ളിയാഴ്ച അമോഹത്തര നമുക്ക് തന്ന ഈ ദിവസത്തിന്റെ പവറാണ്. വെള്ളിയാഴ്ച ഒരുപാട് പവർ ഉണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഏറ്റ പവറാണ് ഞാൻ ഉറപ്പ്. അതുകൊണ്ട് ഈ ജുമഅ സ്വലാത്തിനെല്ലാം പള്ളിയിൽ എത്തണം. ഇനി അഥവാ പള്ളിയിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ സ്വലാത്ത് വെള്ളിയാഴ്ച എല്ലാം നമ്മളോട് മറന്നു പോകണം. സുഹൃത്തുക്കൾക്ക് ബോധം നമ്മളിവിടെ എത്തണം. 3 പ്രാവശ്യമെങ്കിലും സുഹൃത്തുക്കൾക്ക് ബോധണം. രാവിലെ സുബഹിസ്കരിച്ചിട്ട് വട്ടം ബോധണം. പിന്നെ പള്ളിയിൽ ചെന്നിട്ട് 2 വട്ടം ബോധനം. പിന്നെ ചുരുക്കിയത് 3 പ്രാവശ്യമെങ്കിലും സുഹൃത്തുക്കൾക്ക് ബോധനം. ഇതൊക്കെ ഈ ദിവസത്തിൽ അള്ളാഹു നമുക്ക് കന്യെങ്കിൽ എന്തിന് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടിയാണ് നമുക്ക് അള്ളാഹു തല ഈ ദിവസത്തിൽ ഒരു ടൈം തന്നത്. ഏതാണ് ആ ടൈം എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. ചില കാര്യങ്ങൾ അള്ളാഹു തല അങ്ങനെ ചെയ്യും. ചിലത് അള്ളാഹു പറയും, ചിലത് അള്ളാഹു അറിയില്ല. വലിയന്നാൾ എന്നാന്ന് വെച്ചാൽ ലഹജ് വർത്തനാണ് ഉറപ്പാണ്. എല്ലോട് പറഞ്ഞതാണ്. അതേപോലെ പലതിനും സമയം നിർണയിച്ചിട്ടുണ്ട്.
അതേ സമയത്ത് നിർണയിക്കാത്ത ചില കാര്യങ്ങൾ വിലയിരുത്തുന്നത് എന്നാണെന്ന് അള്ളാഹു പറഞ്ഞാൽ തീർത്ത് പറഞ്ഞിട്ടില്ല. അള്ളാഹു റസൂലിനോട് പറഞ്ഞിട്ടില്ല പോലും റസൂൽ ലോകത്തോട് പറഞ്ഞിട്ടില്ല. ഏതായാലാവായിരിക്കും, അല്ലെങ്കിൽ 21-ാം ലാവായിരിക്കും, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട രാവിലാണെന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. എന്നപോലെ ഈ വെള്ളിയാഴ്ചയിൽ ഏതോ ഒരു സമയമുണ്ട്, ആ സമയത്ത് നമുക്ക് ആ ചെയ്താലും ഈ സ്വലാത്തും ഈ അൽഖൗഫും ഈ ജുമുഅയും ഈ പള്ളിയിലെ ഇത്തിഖാഫും എല്ലാം ഒരുമിച്ച് കൂടുമ്പോൾ അതിന് അള്ളാഹു തന്ന മറുപടിയാണ്, അല്ലെങ്കിൽ അതിന് അള്ളാഹു തന്ന അല്ല തന്ന പ്രതിഫലമാണ്. നിങ്ങൾ ദുആ ഞാൻ സ്വീകരിക്കുന്നു ഈ വെള്ളിയാഴ്ചയും ഒരു സമയത്ത് അവർക്ക് വായു നമ്മൾ കൂടുതൽ താല്പര്യം ഈ സമയത്ത് വെള്ളിയാഴ്ചയിൽ നടത്തണം. ആ ദുആ നമ്മൾ ഒത്തുകിട്ടിയാൽ നമ്മൾ വിജയിച്ചു. അതുകൊണ്ട് ഈ ജുമുഅനെ വളരെ പ്രധാനമായി നമ്മൾ കാണുകയും ഇന്ന് തിരക്കുണ്ടെങ്കിലും ജുമുഅക്ക് ഇവിടെ തന്നെ എത്തിച്ചേരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയും ചെയ്യണമെന്ന് ഓർപ്പെടുത്തുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിനോട് ഉത്തമീ സുന്ന എന്ന ടൈറ്റിലുള്ള ഒരു സഹാബിയാണ്. ഈ സഹാബിമാരെ പലരെയും പരിശീലിച്ചാൽ പലർക്കും പല ടൈറ്റലാണ്. ചില റസൂലുള്ളാഹിന്റെ ഖാദിമു എന്ന ടൈറ്റൽ അബ്ദുല്ലാഹി റസൂലിനെ പറ്റി ഖാദിമു എന്നാണ് പറയുന്നത്. റസൂലുള്ളാഹി ഖാദിമാണ്. അനുസരിയുള്ള മറ്റൊരു ഹാദിമാണ്. അങ്ങനെ പല രീതിയിലാണ് അതുമായി നമ്മൾ മുത്തബിന്ന ഓമരത്തിൽ നമ്മൾ പറഞ്ഞു ഞങ്ങളൊക്കെ ജുമാക്ക് പോകുമ്പോൾ രാവിലത്തെ ചായ ജുമാ കഴിഞ്ഞിട്ടാണ് കുടിക്കാറ്. നമ്മളൊക്കെ രാവിലെ നാസ്ത, നമ്മുടെ നാട്ടിലൊക്കെ 8 മണിയാകുമ്പോൾ നാസ്ത, ഇവിടെ നാസ്തയ്ക്ക് വല്ലാതാകും, ഇവിടെ പൊക്കനിയെ നാസ്ത കിട്ടാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ 8 മണിക്ക് കിട്ടും. അതുമായി പറഞ്ഞു നാർത്ത കഴിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ജുമാക്ക് പറഞ്ഞിട്ടു. രാത്രി നീണ്ട സമയം താജു നിസ്കരിച്ച് ഉറക്കം വയ്ക്കുന്ന ആളുകൾ ഊഹുറിൻ്റെ മുമ്പ് അല്പസമയം ഉറങ്ങൊരു ശുദ്ധത്തുണ്ട്. ഉറങ്ങൊരു ഹലാജ് എന്നല്ല, ഉറങ്ങൊരു ശുദ്ധത്ത്. ഈ ഉറക്കും ഞങ്ങൾ ജുമാ കഴിഞ്ഞിട്ടാണ് ഉറങ്ങാറുള്ളത്. ഉമർ പ്രവർത്തനം ശുദ്ധിക്കുള്ളപ്പോൾ രണ്ട് മഹാന്മാരാണല്ലോ കൂട്ടത്തിൽ. ഒരു പറഞ്ഞു അത് രാവിലെ ജുമാക്ക് പോകുന്നുണ്ട്, ജുമാ കഴിയുമ്പോഴേക്കും അച്ഛനും വല്ലാത്ത വിശപ്പുണ്ടാവും. ഇപ്പം തമ്മിൽ പലർക്കും വിശപ്പാണ്, പുരയിലെത്തി കിട്ടിയ ഭക്ഷണം കഴിക്കണമെന്നില്ല. അത് ഒരു ഭാഗം സുന്ദരിക്കുള്ളൊക്കെ വന്നു ഭക്ഷണം കഴിക്കാൻ പുരയിലെത്താൻ വീട്ടിലെത്താൻ സമയമല്ല, വിശപ്പ് അത്രയും കൂടുതലാണ്. ഇനി എത്തിയാൽ തന്നെ ചിലപ്പോൾ അന്ന് ഭക്ഷണം അത്ര ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവൻ പള്ളിൻ്റെ അടുത്തുണ്ട് ഒരു ഉമ്മാമ്മൻ്റെ വീട്, ഒരു വയസ്സായ സഹോദരൻ. ആ സഹോദരൻ്റെ വീടുണ്ട് മദീനത്തെ പള്ളിൻ്റെ സമീപത്ത്. ഒരു ഭാഗം ശുദ്ധിക്കുള്ളപ്പോഴും ആ വീട്ടിൽ കയറി ചെന്ന് ആ ഉമ്മാമ ഉണ്ടാക്കുന്ന ചെറിയൊരു കറി എന്തൊക്കെയൊക്കെ വൃത്തിയെല്ലാം മുറിച്ചിട്ടിട്ട് കുറച്ച് പയരും അതുപോലെ കുറച്ച് ഓർപ്പത്തിൻ്റെ പൊടിയും കലക്കിയിട്ട് ചെറിയ പായസം തന്നെ പറഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു കലക്ക് വെള്ളമുണ്ടാവും, അവിടെ കയറി അത് വാങ്ങി കുറിച്ചിട്ടാണ് രണ്ടുപേർ വീട്ടിലേക്ക് പോകാറുള്ളതാണ് ഇമാം ബുഖാരി ശരീരം കൂട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നാ ചോദിച്ചാൽ അത്രയും നേരത്തെ ജുമാക്ക് പള്ളിയിലെത്തണം. അങ്ങനെയാണ് അവരുടെ ചരിത്രം. ഈ തിരക്കുള്ള ആളുകൾ അവരുടെ തിരക്കുള്ളവർ തന്നെയാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ ജുമാന്റെ കാര്യത്തിലുള്ള ശ്രദ്ധയാണ്. നേരത്തെ ജുമാക്കെത്തണം. ഈ ഹദീസ് കണ്ടിട്ട് ഒരു മൗലവിണ്ടെങ്കിൽ വരേണ്ടതില്ല, ചേരുന്നവരെയാണ് ചേനാപതിയത്, അയാളെ കാണാനില്ല, അയാൾ പോയി നടക്കാൻ പോകുന്നത്. അയാൾ പറഞ്ഞു അതുമായി നമ്മൾ വന്നിട്ടുണ്ട്, അതിൽ ആളിൽ തന്നെയാണ് ചായൻ്റെ മുമ്പ് നാസ്തൻ്റെ മുമ്പാണ് ജുമാനസ്കരിക്കുന്നത്. അതുകൊണ്ട് അയാൾ പറഞ്ഞു ജുമാനസ്കരിക്കേണ്ടത് 8 മണിക്കാണ്. നിങ്ങളൊക്കെ ജുമാനസ്കരിക്കുന്നത് ഓർ കഴിഞ്ഞിട്ടാണ്, ഓറാകുള്ളൂ. അയാൾ പറഞ്ഞു ഹദീസ് കണ്ടില്ലേ നിങ്ങൾ നാർത്തൻ്റെ മുമ്പ് പള്ളിയിൽ ജുമാക്കെത്തും, ജുമാക്കത്തിൽ ജുമാനസ്കരിക്കാറല്ലേ. അതുകൊണ്ട് അയാളായി പറയുമ്പോൾ 9 മണിൻ്റെ മുമ്പ് ഏതായിരുന്നാലും ജുമാനസ്കരിക്കണമെന്നാണ്. അതുകൊണ്ട് പോയി നോക്കി ഞാൻ പറ്റുമ്പോൾ പള്ളിയിൽ നിന്ന് പറയേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. അതുകൊണ്ട് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത് ഒരു മഹല്ലത്തിൻ്റെ ഒരു പൂർണ്ണതയാണ് ജുമാ നടക്കുമ്പോഴാണ് ആ നാടിനൊരു പൂർണ്ണത കിട്ടുന്നത്. കാരണം ഈ ജുമാക്ക് പങ്കെടുക്കുന്ന ആളുകളൊക്കെ റസൂലുള്ളാഹിയുടെ പേര് സ്വലാത്തുമായി പരിശുദ്ധരുമായി പാരായണം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഒരാൾക്കോ രണ്ടാൾക്കോ ജുമാ ഒരു നാട്ടിൻ്റെ നിലനിൽപ്പാണ്. ഒരു നാട്ടിന് പൂർണ്ണത പ്രാപിക്കാൻ ആവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ജുമാ അത് നല്ല രീതിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ആളുകൾ പങ്കെടുക്കും പൂർത്തീകരിക്കാൻ അതിൻ്റെ ആഭാവങ്ങളും മര്യാദകളും.
മഹല്ലത്തിലെ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നു. വരുമാനമുള്ള തങ്ങളും സത്യത്തിൽ പ്രായം കൂടുതൽ ജീവിയ രംഗത്തൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് പരിചയപ്പെട്ട് ഞാൻ പറയേണ്ടതില്ല. നല്ലൊരു കുടുംബമാണ് ദീനിന് ഏത് കാലത്തും നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ നേതൃത്വം അദ്ദേഹം എവിടെയും നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് സ്വഭാവം സ്വീകരിക്കുമാറാവുക. അദ്ദേഹത്തിൻ്റെ പിതാവും കീഴ് പള്ളിയിലാക്കിയിട്ടുള്ള ഞാൻ നേരത്തെ അറിയിക്കുന്നു, എനിക്ക് പരിചയം തന്നിലാണ്. നല്ലൊരു ചെയ്യലാണ് അദ്ദേഹം. ഞാൻ ദർസ് തുടങ്ങിയ സമയത്ത് അതിന് പോയപ്പോൾ ദർശു കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദന. അത് കഴിഞ്ഞപ്പോൾ അസഹ്യമായ വേദന, വേദന എന്ന് പറഞ്ഞാൽ പോലെ പെൻഡർക്ക് കാലഘട്ടത്തിന് വേണ്ട ആ വേദന എൻ്റെ ഭയങ്കര വേദന. ഈ തങ്ങൾ അത് ഒരുക്കർ ഇയാളെ അവിടെ പഠിക്കുന്നവർ എൻ്റെ കാലിൻ്റെ മുട്ടിനൊന്നും ആദരിച്ചത് വേറെ ചികിത്സ നടത്തിയിട്ടൊന്നും സുഖമില്ല. ചെയ്യാൻ മാറ്റിച്ചപ്പോൾ മുക്കി പോകുന്നു, എൻ്റെ ശരീരത്തിൽ മുക്കി പോകുന്നു, ഒഴുകി പോയിട്ടുണ്ട് കാലിൻ്റെ മുട്ടിൻ്റെ വേദന. ആ സമയത്ത് ഇതുവരെ കാലിൻ്റെ മുട്ടിൽ എനിക്ക് വേദന ഇല്ല. ഇപ്പോൾ കാലിന് തളർച്ചയാണ്, കയറാൻ കഴിയില്ല, ഇതിറങ്ങാൻ പേടി, വേദന. എല്ലാവരും കാലിൻ്റെ മുട്ടിൽ വേദന, എനിക്ക് വേദന ഇല്ല. ഇതൊരു അനുഭവമാണ്. അങ്ങനെ അദ്ദേഹത്തോട് പള്ളിയുണ്ടായിട്ടുള്ള അങ്ങനെ ജീവി രംഗത്ത് അതില്ല നല്ല സേവനം ചെയ്യുന്ന കുടുംബമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും പ്രദാനിക്കുമാറാണ്. അള്ളാഹുവിന്റെ ദീനിൽ കുടുംബത്തെയാണ് ഹോബി നേതൃത്വത്തെയാണ് ഹോബി കൗത്തം മാത്രമുള്ള കുടുംബത്തിൻ്റെ നേതൃത്വം അത് വളരെ പ്രധാനമാണ്. നമ്മുടെ സമസ്തയും സംഘടനയൊക്കെ ഇവിടുത്തെ പല സംഘടനകളും തങ്ങന്മാരാണ് എൻ്റെ നേതാക്കളും. അത് വലിയൊരു വർക്കത്താണ്. അവരെ പിന്നിൽ മുസ്ലിമീങ്ങളാണ്, മുസ്ലിമികൾക്ക് അത് വലിയ വിജയമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹത്വക്കളെ നേതൃത്വം സ്വീകരിച്ച് അവരുടെ പെണ്ണിൽ അണിനിരക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച, സ്ഥലം തന്ന, ഇതിനുവേണ്ടി അധ്വാനിച്ച തങ്ങളെപ്പോലെ ഒരുപാട് പ്രവർത്തകന്മാർ വേറെയും ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പ്രചോദനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വീടാണല്ലോ പള്ളി എന്ന് പറയുന്നത്. ആ വീടിന് വേണ്ടി അള്ളാഹു തലാക്കി ആകാശം സൃഷ്ടിച്ച് അള്ളാഹു തലാക്കി വീടുണ്ടാക്കാൻ പള്ളി ഉണ്ടാക്കാൻ പ്രയാസമൊന്നുമില്ല. പക്ഷേ നമ്മളെ ഏൽപ്പിച്ചതാണ് അങ്ങനെ പള്ളിയും വിമയും നടത്തി നല്ല രീതിയിൽ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു അഭിപ്രായവ്യത്യാസങ്ങളും ഇന്ദിപ്പുകളും ഇല്ലാതെ ഈ ജുമായന്റെ കാര്യത്തിലും മദ്രസയുടെ കാര്യത്തിലും പ്രവർത്തനത്തിലൊക്കെ സജീവമായി പങ്കുവഹിക്കുന്നത് മാത്രം ഓർപ്പെടുന്നു. എല്ലാവരും എന്നും അള്ളാഹു നമ്മൾ വിജയിക്കുന്നു. ആണ്ട് എല്ലാവരും എഴുതി എന്തോ ജുമാൻ്റെ പള്ളിയാണെങ്കിൽ പല ആവശ്യങ്ങളുണ്ടാവും. എല്ലാവരും സഹായം പെട്ടെന്ന് തന്നാലും നമ്മുടെ ഈ പള്ളിയുടെയും ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ ആവശ്യമുണ്ട്. പള്ളി നിർമ്മിച്ചത് പോലെ തന്നെ എല്ലാവരുടെയും നല്ല സമ്മാനമുള്ള വിജയിക്കട്ടെ. വെള്ളിയാഴ്ച ആണ് ഒത്തിരി പത്ത് സലാത്തിൻ്റെ ഒരു മൈക്ക് സെറ്റ് ആവശ്യമുണ്ട്. തന്നെ കാരണം നമ്മുടെ മദ്രസ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൂടെ ഇപ്പൊ നിർവഹിക്കപ്പെടാനുണ്ട്. ഇൻഷാല്ലാഹ് എല്ലാവരും ഇവിടെ ഇരിക്കുക. ഒന്ന് രണ്ട് ചടങ്ങുകൾ കൂടെ ഈ സദസ്സിൽ നടക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ മഹത്തായ മഹലിൽ നിന്ന് ബിരുദധാരികളായി പുറത്തു വന്ന മഹന്മാരായ ആലിമീങ്ങൾക്കും ഒരു മെമ്മൻഡോ കൊടുത്ത് അവരെ ആദരിക്കുന്നുണ്ട്. ഇൻഷാല്ലാഹ് ചടങ്ങ് ഇപ്പോൾ തന്നെ ഇവിടെ നടക്കും. മുഹിമ്മത്ത് മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെന്റർ അതിലെ ദേവാ കോളേജിൽ നിന്ന് ഹീമമി ബിരുദം നേടുകയും മത വിദ്യാഭ്യാസ രംഗത്ത് മർക്കസ് സഖാഫത്ത് സുന്നിയിൽ മുതവൽ പഠനം പൂർത്തിയാക്കുകയും അതിനുശേഷം മർക്കസിലെ തന്നെ ലോ കോളേജിൽ എൽ എൽ ബി നേടി പുറത്തിറങ്ങിയ റിഫായി ഹീമമി സഖാഫി അവർക്ക് എസ്എഫ് മണ്ഡമ യൂണിറ്റ് കമ്മിറ്റി അവരെ ആദരിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ അവർക്ക് മെമ്മൻഡോ നൽകുന്നു. അഡ്വക്കേറ്റ് റിഫായി ഹീമമി അവരെയും അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവരുകളെയും ബഹുമാനപ്പെടുത്തണം. അതുപോലെ മുഹിമ്മത്തിൽ നിന്ന് മുഖ്തസർ ബിരുദം ഹിമമി ബിരുദം നേടി സുള്ളിയ ലോ കോളേജിൽ എൽ എൽ ബി നേടിയ അഡ്വക്കേറ്റ് നിസാർ ഹിമമിക്കുള്ള മെമ്മോ കൂടെ ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ നൽകുന്നു. മുഹിമ്മത്തിൽ നിന്ന് ഹിമമി ബിരുദവും മർക്കസിൽ നിന്ന് സഖാഫി ബിരുദവും നേടിയ ഫാറൂഖ് ഹിമമി സഖാഫിക്കുള്ള ആദരം ബഹുമാനപ്പെട്ട തങ്ങളവരുകളാണ്.
തുല്യതാ പരീക്ഷയിൽ 65 വയസ്സ് കഴിഞ്ഞ അബ്ദുള്ള മൺതവ അദ്ദേഹം സ്ഥലത്തില്ല, അത്യാവശ്യത്തിന് വേണ്ടി മംഗലാപുരം ഹോസ്പിറ്റലിൽ പോയതാണ്. അദ്ദേഹത്തിന്റെ ആധുനികതയോടെ നമ്മൾ തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന് വല്ലാതെ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തെ അനുമോദിക്കുന്നു. മദ്രസ ബിൽഡിംഗിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ശേഖന ഉസ്താദ് അവർ തന്നെ നിർവഹിക്കുന്നു. അതുകൊണ്ടാണ്, കാരണം ഒരു മണി ഈ 12:10 ഇരുപതിനെല്ലാം വാക്കായിട്ടല്ലാണ്ട് 1 മണി വരെ കാക്കുന്ന സ്വഭാവമില്ല. കൊടുത്ത് സുന്ദരം നമ്മുടെ മാസത്തിലൂടെ നടന്നതായിരുന്ന ഭദ്രമൗലിദ്, ആ ഭദ്രമൗലിദിനോടനുബന്ധിച്ച് മഹല്ലത്തുൽ ബദരിയ സംഘടിപ്പിക്കും. അപ്പൊ സംഘടനയുടെ കീഴിലുള്ള മഹല്ലത്തുൽ ബദരിയായി ആ ദിവസം പ്രഖ്യാപിക്കുന്നു. സാധനോട് ഞാൻ അറിയിക്കുന്നു. എല്ലാവിധ ശത്രുക്കളുടെ സ്വരൂപം ഒന്നും നിങ്ങളെ നീ കാക്കണം വരമാനെ. ഒരു രംഗത്ത് ഞങ്ങളെ നീ പരാജയപ്പെട്ടല്ല അമ്മാ. ഈ പ്രദേശത്ത് പലരും മരിച്ചു പോയിട്ടേ അവരുടെ സൗര സ്വരൂപ്പാക്കണം. പാവങ്ങൾ നീ വിട്ടുപോട്ട് മാഫായി കൊടുക്കണം വരമാനെ. ഒരു രംഗത്തും അവരെ ഞങ്ങളെ നീ പരാജയപ്പെട്ടല്ല വരമാനെ. ഈ പള്ളിക്ക് വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും നീ സഹായിക്കണേ വരമാനെ. അവർക്ക് നീ വർക്ക് ചെയ്യൽ വരമാനെ. വിഷമകരമായ ഭവനങ്ങളെ കൊണ്ട് എല്ലാവിധ ആഭാസം ശുഭത്തിനും കാത്തു രക്ഷപ്പെടുത്തുന്നതിനെ അഹമ്മദ്.